ഒരു ഡെക്കോർ ചെയ്താലോ? അപ്പോൾ ആരും എക്സെല്ലൊന്നും കളയല്ലേ, എക്സെല്ല് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ മെയിൻ തരം എക്സെല്ലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പൊട്ടാതെ നോക്കണേ. അപ്പം ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തുള്ളത് പഞ്ഞിയാണ്. ഞാനിവിടെ എന്താ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ. അപ്പം ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കിളീനെയാണ്, നല്ല ക്യൂട്ടായിട്ടൊരു കിളീനെയാണ്. ആ കിളിയുടെ ബോഡിയാണ് നമ്മൾ എക്സെല്ലായി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തല ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ഞി എടുത്തിട്ടുള്ളത്. പഞ്ഞീനെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ടൊരു ഹെഡിൻ്റെ ഷേപ്പ് ആക്കി കൊടുക്കുകയാണ്. ഈ റബ്ബർ ബാൻഡിൻ്റെ അടിഭാഗം നമുക്ക് എക്സെല്ലിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എക്സെൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അധികം ഒന്ന് പൊട്ടണ്ട, മേൽഭാഗം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതങ്ങോട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കിളിയുടെ ചിറകുകൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഞാനൊരു പേപ്പറിൽ ഒരു ചിറകിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പെൻസിൽ കൊണ്ട് വരച്ചിട്ട് വെട്ടിയെടുത്തിട്ടുള്ളതാണ്. ഒരേ ഷേപ്പിലും സൈസിലുള്ള 2 ചിറകുകൾ വേണം. അപ്പോൾ ഇനി ഞാൻ നേരത്തെ എടുത്ത പോലെ തന്നെ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചിറകിൻ്റെ ആ പേപ്പറിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഫെവിക്കോൾ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, നന്നായി തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഞ്ഞിയിലൊന്ന് ഒട്ടിയിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു പഞ്ഞി നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ആ പഞ്ഞി എല്ലാ ഭാഗത്തും ഒരേ കട്ടിയിൽ തന്നെ എത്തുന്ന വിധത്തിൽ ഞാൻ കൈകൊണ്ട് തന്നെ പരത്തി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് ഒട്ടിച്ചതിനോടൊപ്പം തന്നെ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടേ. ആ എക്സസൈസ് പഞ്ഞി ആ ചിറകിൻ്റെ രൂപത്തിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നാലല്ലേ നമ്മുടെ പക്ഷിയുടെ ചിറക് കറക്റ്റായിട്ട് ആ രൂപം വരുള്ളൂ. അപ്പം അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പം തന്നെ നല്ല രസത്തിൽ ആ ചിറക് അതേപോലെ സ്പോഞ്ചായിട്ടുള്ള രീതിയിൽ കിട്ടും. നല്ലൊരു പ്രത്യേക ലുക്കാണ് അതിന്. ഇനി നിങ്ങളുടെ കയ്യിൽ പഞ്ഞി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കിളിക്ക് മാച്ച് ആയിട്ടുള്ള കളർ പേപ്പർ എടുത്താൽ മതി. കളർ പേപ്പർ ഇതേ രീതിയിൽ ചിറകിൻ്റെ രീതിയിൽ വെട്ടിയിട്ട് അത് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാൻ. അങ്ങനെ നമ്മൾ നമ്മുടെ കിളിയുടെ 2 ചിറകും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ ചിറക് നമ്മുടെ കിളിക്ക് മാച്ച് ആണോ നോക്കണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് വെച്ചു കൊടുക്കുക. ഇത് വെറുതെ നോക്കാൻ മാത്രമാണ്, മാച്ചൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രം. ആദ്യം തന്നെ നമ്മൾ ചിറക് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കിളിക്ക് കളർ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അത് ഒട്ടിച്ചു കൊടുക്കാത്തത്. ഇനി നമ്മുടെ കിളിയുടെ കൊക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വലിയ പണിയൊന്നുമില്ല, നമ്മൾ കടലൊക്കെ പൊതിയില്ലേ അതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. ജസ്റ്റ് ഒരു പേപ്പർ എടുത്ത്, ഞാൻ വൈറ്റ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ പേപ്പർ എടുക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൊക്കിനനുസരിച്ച് ആ വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് കിളിയുടെ അടുത്തൊന്ന് വെച്ച് നോക്കിയിട്ടൊക്കെ അതിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. ഇനി നമ്മുടെ കിളിയുടെ തലയിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല അല്ലേ, നമ്മുടെ കിളിക്ക കൊക്ക് മാച്ചാണ്. ഇനി നമ്മൾ ഉള്ളിൽ വെച്ച പഞ്ഞി ആ എക്സെല്ലും അടർന്നു മാറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലേ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആ ഹെഡിൻ്റെ ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സ്നോമാൻ്റെ ലുക്ക് തോന്നുന്നുണ്ട് അല്ലേ, അത് സ്വാഭാവികം മാത്രം. അപ്പോൾ ഇനി നമുക്ക് കൈ കൊണ്ട് ഒന്ന് അവിടെ കറക്റ്റായിട്ട് അമർത്തി കൊടുക്കാം, ഒരു ഡിസൈനും വരുത്തിക്കാം. ക്ലേയുടെ കളറൊന്നും പ്രശ്നമല്ല, നമുക്ക് അവസാനം കളർ ചെയ്യുമ്പോൾ റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ 2 കിളികളെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്ന് നല്ല കുഞ്ഞു കിളിയാണ്, നല്ല നീളത്തിലെ കിളിയാണ്. മറ്റേത് കുറച്ച് ഉരുണ്ട് നല്ല ക്യൂട്ടായിട്ടൊരു കിളിയാണ്, അതുകൊണ്ട് തന്നെ നല്ല ഉരുണ്ട് കളിക്കേണ്ടത്. ഇനി നമ്മുടെ കിളീനെ ഒന്നും കൂടി ഭംഗിയാക്കാൻ വേണ്ടി പെയിന്റ് അടിക്കല്ലേ. അപ്പോൾ ഞാനിവിടെ യെല്ലോ കളറാണ് ചൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യേ. എനിക്കധികം ബ്രൈറ്റ് കളേഴ്സാണ് ഇഷ്ടം, അതാണ് ഞാൻ ഇവിടെ യെല്ലോ എടുത്തത്. അപ്പോൾ നമ്മുടെ ഉരുണ്ട് കളിക്കുന്ന കിളിയിൽ തന്നെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. അവനെ തന്നെ നമുക്കൊന്ന് പെയിന്റ് അടിച്ചു കൊടുക്കാം. എക്സെല്ലായതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഒന്ന് കയ്യിൽ നിന്ന് വീണാൽ മതി, പൊട്ടിപ്പോവും. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റൊക്കെ ആകെ കൊളായി പോവും. അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും സൂക്ഷിച്ചിട്ടാണ് ഞാൻ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ കിളിയുടെ കൊക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റെഡ് കളറാണ് ചൂസ് ചെയ്തത്. അതും നല്ല ക്ഷമയോട് കൂടിയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. കടലാസല്ലേ, അപ്പോൾ അതുകൊണ്ട് സ്പോഞ്ചിൽ നിന്ന് വിട്ട് പോരരുത്. അപ്പോൾ പതുക്കെ അടിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ ഞാൻ വിചാരിക്കുന്ന ഹെഡിന് കളർ കൊടുക്കേണ്ട, അത് ആ വൈറ്റ് കളറിന് മതി എന്നാണ്. അതിന് നമുക്ക് നമ്മുടെ ചിറകിന് കളർ കൊടുക്കാം. അപ്പോൾ ഞാൻ ബ്രഷിലൊരു യെല്ലോ കളർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. മേലെ ഇങ്ങനെ തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഒന്നാക്കി കൊടുക്കുകയാണ്. വല്ലാതെ കളർ വരരുത്, നമ്മുടെ വൈറ്റും യെല്ലോയും കൂടി ഒരു കളറായിരിക്കണം നമ്മുടെ ചിറകിന് ഉണ്ടാവേണ്ടത്. ഇനി ഇതിലും ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സ്പ്രേ പെയിന്റ് ഒന്ന് ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി. അതാകുമ്പോൾ കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടും. കാരണം നമ്മൾ ഈ പഞ്ഞിയുടെ മുകളിൽ ചെയ്യുന്നേ, അപ്പോൾ അതിനനുസരിച്ച് അതിന് പഞ്ഞി ഇളകി പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പതുക്കെ ചെയ്യും. ഇനി നമുക്ക് 2 ചിറകുകൾ നമ്മുടെ കിളിക്ക് ഒട്ടിച്ചു കൊടുക്കാം. കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം കേട്ടോ. ഞാൻ യെല്ലോ ബോഡി ആയതുകൊണ്ട് തന്നെ യെല്ലോ ചിറക് തന്നെ എടുക്കുക ചെയ്തത്. അതാവും കുറച്ചും കൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കാം. കാരണം നമ്മുടെ ചിറകിന് ഒരു ബ്ലാക്ക് കളർ വേണമെങ്കിൽ കൊടുക്കാം. ഒരു മഞ്ഞയും കറുപ്പായിട്ടുള്ള കിളി നിങ്ങൾ കണ്ടിട്ടില്ലേ, അതേപോലെ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് അനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇനി 2 സൈഡിൽ ഒരേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. കറക്റ്റ് ആ പൊസിഷൻ നോക്കി ഒട്ടിച്ചു കൊടുത്താൽ മതി. നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു എഗ്ഷെല്ലിൻ്റെ ഒരു നടുവെന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
ഇനി നമ്മുടെ കിളിക്ക് ഒന്ന് കണ്ണ് വരച്ചു കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ പെയിന്റ് ബ്രഷിന്റെ അടിഭാഗമാണ് എടുത്തിട്ടുള്ളത്. ആ ബാക്ക് ഭാഗം ഒന്നൊരു ബ്ലാക്ക് കളർ കുത്തിട്ട് കൊടുക്കാണ്. അങ്ങനെ നമ്മുടെ കിളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 കിളി ഒരേപോലെ തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിളിക്ക് ഇരിക്കാൻ എന്തെങ്കിലും വേണ്ടി അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള കമ്പിയാണ്, കുറച്ച് തിന്നായിട്ടുള്ള എന്നാൽ കുറച്ച് തിക്കായിട്ടുള്ള കമ്പിയാണ്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഫ്ലവർ മേക്കിങ്ങിനൊക്കെ വാങ്ങിക്കുന്ന കമ്പി വളരെ തിന്നായിരിക്കും. അതല്ല, ഇത് കുറച്ചും കൂടി കട്ടിയുണ്ട്. ഇനി നമുക്കൊരു റാ ഷേപ്പിൽ അതിനെ മാറ്റിയെടുക്കാം, ഒന്ന് വളച്ചെടുക്കാം. ഇത് നമ്മുടെ കിളിക്ക് ഇരിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കിളിയുടെ വലിപ്പത്തിനനുസരിച്ച് തന്നെ സെലക്ട് ചെയ്യാം. ഇനി ക്ലേ എടുക്കുക, ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് അതിൻ്റെ മുകളിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കമ്പി, ഞാൻ കുറച്ച് കമ്പി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കമ്പി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് ചുറ്റി കൊടുക്കുക. ഇതൊന്ന് കട്ടി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റാൻഡ് മൊത്തത്തിൽ ഒന്ന് കട്ടി വരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ക്ലേ ചിലപ്പോൾ ഒന്ന് മുറിഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്, അതൊന്നും സാരില്ല, നമ്മൾ എന്നാലും തോറ്റു കൊടുക്കരുത്. അപ്പോൾ ഇനി അതൊന്ന് എടുത്ത് ചുറ്റി കൊടുക്കുക. അപ്പോൾ ചുറ്റി കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ മൂടുന്ന ഇതിൽ ചുറ്റി കൊടുക്കണം, നല്ല വിട്ടിട്ട് ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. നമ്മൾ വള്ളികളൊക്കെ ചുറ്റില്ലേ, അതേപോലെ ചുറ്റി കൊടുത്താൽ മതി. പിന്നെ ഓൾറെഡി ഞാൻ എടുത്ത കമ്പി ചെറുതായിട്ട് തന്നെ ചുളിവുണ്ട്. കാരണം ഞാൻ ഇതിന്റെ മുന്നേ വേറൊരു പരീക്ഷണം നടത്തിയതാണ്, ഒരു ക്രാഫ്റ്റ് തന്നെയായിരുന്നു. പക്ഷെ അത് പരാജയപ്പെട്ടു, 8 നില പൊട്ടിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഞാൻ അത് ഉപേക്ഷിച്ചിട്ട് ഇതിലേക്ക് കടന്നു. അങ്ങനെ ഞാൻ എല്ലാം കമ്പിയിലും അങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്, ക്ലേ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തമ്മിൽ വെച്ച് കൊടുക്കുകയാണ്. ക്ലേ ആയതുകൊണ്ട് തന്നെ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് ഒട്ടിയിട്ടുണ്ടാവും. ഇനി ഒന്നും കൂടി അതിനൊന്ന് സ്ട്രോങ് ആയിട്ട് ഒട്ടാൻ വേണ്ടിയിട്ട്, ഇനി അതൊന്നും കൂടി സ്ട്രോങ് ആയിട്ട് തന്നെ നന്നായിട്ട് ഒട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ക്ലേ നീളത്തിലാക്കിയിട്ട് ഒന്ന് തമ്മിൽ എല്ലാത്തിനും കൂടിയിട്ട് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ ഒരു ഡിസൈൻ പോലെ വേറൊരു ലുക്ക് കൊടുക്കുന്നതിന്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അത് മുഴുവനായിട്ടും അതേപോലെ ആ അറ്റം വരെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതിയേ. ഇനി നമ്മുടെ ക്ലേ നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്കൊന്ന് പെയിന്റ് അടിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രൗൺ കളറാണ്. ഒരു വുഡിൻ്റെ ഒക്കെ കളർ കോമ്പിനേഷൻ ആലോചിച്ചിട്ടാണ് ഞാൻ ബ്രൗൺ എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ടും അടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ ഏത് ക്ലേ ആണോ എടുക്കുന്നത് അതിനനുസരിച്ച്, ഫെവിക്രിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടാൻ കുറച്ചൊക്കെ സമയം എടുക്കും, എന്നാൽ ഒട്ടിക്കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മാറും. പക്ഷേ കളർ ക്ലേയോ ഹോം മെയ്ഡ് ക്ലേയോ ഒക്കെയാണ് എടുക്കുന്നതെങ്കിൽ അത് അത്ര സ്ട്രോങ് ആയിട്ട് ഫെവിക്രിലിൻ്റെ പോലെ തന്നെ സ്ട്രോങ് ആവില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഏറ്റവും ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഈ ഫെവിക്രിൽ ക്ലേ കൊണ്ട് ഒരു കീ ചെയിൻസ് ഉണ്ടാക്കിയിരുന്നു. അത് ഇപ്പോഴും ഒരു കേടും കൂടാതെ അതേപോലെ തന്നെ സ്ട്രോങ് ആയിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കിളീന് വെച്ച് കൊടുക്കാം. അപ്പോൾ 2 കിളീന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് പൊസിഷനിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടും ഇങ്ങനെ നോക്കിയിരിക്കുന്ന രീതിയിൽ, എന്നാൽ അടുത്തും അല്ലാത്ത രീതിയിലാണ് വെച്ച് കൊടുക്കുക. എന്ത് ക്യൂട്ടാണല്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിക്കലും മറക്കാതെ തന്നെ ബെല്ലൈക്കൺ അമർത്തി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.